ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ യാത്ര ഒരു ഫ്രഷ് മീൻ വാങ്ങാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പം ഈ സ്ഥലം എവിടെയാണെന്ന് വെച്ചാൽ നമ്മുടെ വയനാട്ടിലെ നെല്ലറച്ചാൽ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്ക് പോണ വഴിക്കുള്ളൊരു കാഴ്ചയാണിത്. രണ്ട് സൈഡും മുളകാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതിൻ്റെ അപ്പുറത്തേക്കാണെങ്കിൽ വെള്ളമാണ്, രണ്ട് സൈഡിലും വെള്ളമുണ്ട്, പിന്നെ മുളയുണ്ട്. നല്ലൊരു ഫീലാണ് ഇതിലൂടെ യാത്ര ചെയ്യാൻ തന്നെ. അപ്പോൾ വയനാട്ടിലേക്ക് വരുന്നവരുണ്ടെങ്കിൽ ഈ ഒരു സ്പോട്ടിലൂടെ ഒന്ന് യാത്ര ചെയ്ത് നോക്കുക കേട്ടോ. ഇത് മാത്രമല്ല, കുറച്ചുകൂടി അങ്ങോട്ടേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ കാരാപ്പുഴ ഡാമിൻ്റെ ഏകദേശം എല്ലാ സൈഡും കാണുന്ന ഒരു ഏരിയ വരുന്നുണ്ട്, ഒരു മല പോലെയൊക്കെ ആയിട്ട്. അത് അടിപൊളി ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ എന്തായാലും ഒന്ന് എല്ലാവരും വിസിറ്റ് ചെയ്ത് നോക്കുക. ഇവിടെ ഈ കൊട്ടത്തോണിയിൽ ഇങ്ങനെ മീൻ പിടിച്ചിറക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഡാമിലെ തന്നെ തൊഴിലാളികളാണ്, അവർക്ക് അതിനുള്ള പെർമിഷനുള്ളൂ. അപ്പോൾ ഞങ്ങളിതാ മീൻ വാങ്ങാനായിട്ട് പോവുകയാണ്. ഞങ്ങൾ എത്തിയ സമയം കുറച്ച് വൈകിപ്പോയി. 8 മണിയൊക്കെ ആകുമ്പോൾ എത്തുകയാണെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ ജീവനോടെ കൊട്ടത്തോണിയിൽ വന്നിറക്കുന്നതും എല്ലാവരും ആൾ കൂടുന്ന കാഴ്ചയൊക്കെ നമുക്ക് കിട്ടുമായിരുന്നു. പക്ഷെ അതൊന്നും കിട്ടിയില്ല. ഇപ്പം തന്നെ ഇതിൽ ഏകദേശം കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇതിൽ നിന്ന് തന്നെ വലുതൊക്കെ ഓരോരുത്തർ ഓർഡർ ചെയ്ത് വെച്ചതാണെന്നാണ് പറയണത്. ഒരു മൂന്നര ഒരു മൂന്നും. പല സ്ഥലങ്ങളിൽ നിന്നും ഇവിടെ വന്നിട്ട് ഇങ്ങനെ മീൻ വാങ്ങി പോകാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരു വീഡിയോയിൽ കണ്ടപ്പോൾ ഞങ്ങൾ വന്നതാണ്, അല്ലാതെ ഞങ്ങൾക്ക് ഇതൊന്നും ഈ സ്പോട്ട് അറിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങളിത് കട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. നമുക്ക് എന്തായാലും അത് കട്ട് ചെയ്യൽ റിസ്ക്കാണ്. അതുകൊണ്ട് ഒരു ഷോപ്പിൽ കൊടുക്കുകയാണ്. മേപ്പാടിയാണ് ഇത് സ്ഥലം. അപ്പം അവർ നന്നാക്കി തരാമെന്ന് പറഞ്ഞു. അല്ലാതെ ഞാനും ഇത് നന്നാക്കാൻ നിന്നാൽ ഇന്നത്തെ ഒരു ദിവസം മുഴുവൻ അതിൽ മെനക്കിടേണ്ടി വരും. പിന്നെ വീഡിയോ എടുക്കലൊന്നും നടക്കില്ല, ഇക്കാൻ്റെ ചുടലും ഒന്നും നടക്കില്ല. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ കടയിൽ ഏൽപ്പിച്ചത്. അവർ തന്നെ പറയുന്നുണ്ട് ലാസ്റ്റ് ഇത് കുറച്ച് റിസ്ക് ആണ് എന്നുള്ളത് കേട്ടോ. ഇതതിൻ്റെ മുട്ടയാണ്. 2 മീനിലായിട്ട് ഏകദേശം 1.5 കിലോയോളം മുട്ട തന്നെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഒന്ന് കട്ട് ചെയ്തിട്ടാണ് വാങ്ങിപ്പിക്കുന്നത്, ചെറിയ പീസാക്കിയിട്ട്. ഒന്ന് അങ്ങനെ ചുടാനുള്ള പരിപാടിയുമാണ് കേട്ടോ. അപ്പം അങ്ങനെ 2 എണ്ണം സെപ്പറേറ്റ് ആയിട്ടാണ് കട്ട് ചെയ്യിപ്പിക്കുന്നത്. അങ്ങനെ അവർ കട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. ഇതാ ഞങ്ങൾ വീട്ടിൽ പോയിട്ട് നന്നായിട്ട് അത് കഴുകിയെടുക്കുകയാണ് കേട്ടോ. ചെമ്പട്ടിയിലൊന്നും കൊള്ളുന്നില്ല, അത്രയ്ക്ക് വലുപ്പമുണ്ട്. വലിയൊരു ചെമ്പട്ടിയാണ് എടുത്തത്. എന്നിട്ട് അതിലും ശരിക്ക് എന്താ പറയുക, ശരിക്ക് കൊള്ളുന്നില്ല കേട്ടോ. ഇനി ഇതിലേക്കുള്ള മസാല ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇത് മുളക് പൊടിയാണ് കേട്ടോ. അത്യാവശ്യം നല്ലോണം എടുക്കുന്നുണ്ട്, കാരണം വലിയ മീനാണല്ലോ. അപ്പോൾ ചുടുമ്പോൾ അത്യാവശ്യം സ്പൈസിയാണ് രസം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇപ്പോൾ ദാ കുരുമുളക് പൊടി ഇടാനായിട്ട് പോവാണ്.
അത് കഴിഞ്ഞിട്ട് ഒരു കാശ്മീരി പൗഡർ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ലെമണ്, വെളിച്ചെണ്ണ ഒക്കെയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. നമ്മുടെ മീനിൽ തേക്കാനുള്ള മസാല ദാ ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതാ ഈ മസാല നമ്മുടെ മീനിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുകയാണ്. അങ്ങനെ ഇത് നമ്മുടെ മീനിൽ ഫുള്ളായിട്ട് മസാല നല്ലോണം തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഞങ്ങൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. ഇത് സമയം ഒരു ഉച്ചയാണ് കേട്ടോ. ഇനി ഞങ്ങളിത് ചുടാൻ പോകുന്നത് രാത്രിയാണ്. അപ്പോൾ അത്രയും നേരം ഞങ്ങൾ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. ഇനി എല്ലാ ചിരട്ടകളൊക്കെ കൂട്ടിയിട്ടിട്ട് കത്തിച്ച് കനലാക്കാനായിട്ട് പോവാണ്. അങ്ങനെ കനലൊക്കെ ആയിട്ടുണ്ട്. ഇനിതാ മീൻ നമുക്ക് ചുട്ടെടുക്കാം. മീനായത് ഇതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. നമ്മുടെ ചിക്കൻ്റെ അത്രയൊന്നും വേവില്ലല്ലോ മീനിന്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് മറിച്ചിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ സൈഡൊക്കെ കരിഞ്ഞു പോകും. പിന്നെ ഞങ്ങൾ ഇതിൽ നിന്ന് എടുക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴത്തേക്ക് കറണ്ട് പോയി. പിന്നെ കുറച്ച് അത്ര നേരം അങ്ങനെ ഗ്രില്ല് ചെയ്ത് വെക്കാൻ പറ്റില്ലല്ലോ കനലിൽ. അതുകൊണ്ട് ആ വീഡിയോ ഒന്നും കിട്ടിയിട്ടില്ല കേട്ടോ. ഇങ്ങനെ വലിയ മീനൊക്കെ വേണമെന്നുള്ളവർ വയനാട്ടിലെ നെല്ലറച്ചാലിൽ എത്തിയാൽ മതി. ഒരു 8 മണിയൊക്കെ ആകുമ്പോൾ അവിടെ തുടങ്ങും. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിലും പുതുതായി കാണുന്നവരാണെന്നുണ്ടെങ്കിലും ഒക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും എഴുതി അറിയിക്കുക കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയി വരുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.